പ്രിയപ്പെട്ടവരെ, നല്ല ഈശോയുടെ സ്നേഹവും സമാധാനവും നിങ്ങൾക്ക് ആശംസിക്കുന്നു. പ്രക്ഷുബ്ധമായ ജീവിത വഴിത്താരെ ആശ്രയവും അഭയവും കണ്ടെത്താനാവാതെ നട്ടം തിരിയുന്നവരാണ് നാം. ജീവിതം നമുക്ക് മുൻപിൽ ചോദിച്ചിഹ്നം ഉയർത്തുമ്പോൾ നാം ആശ്രയം വയ്ക്കുന്നത് എവിടെ? ഒരു വേള നമുക്ക് ചിന്തിക്കാം. വിശുദ്ധ ഗ്രന്ഥത്തിൽ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 4:35 ഇങ്ങനെ പറയുന്നു: യേശുവും ശിഷ്യന്മാരും തോണിയിൽ കടലിലൂടെ യാത്ര ചെയ്യുകയായിരുന്നു. യേശു വഞ്ചിയുടെ അമരത്ത് കിടന്ന് ഉറങ്ങുന്നു. ശിഷ്യന്മാരാകട്ടെ തങ്ങളുടേതായ ജോലികളിൽ വ്യാപൃതരാണ്. പെട്ടെന്ന് കടൽ ക്ഷോഭിച്ചു. കാറ്റും മഴയും, ഭയാനകമായ അന്തരീക്ഷം. ശിഷ്യന്മാർ രക്ഷപ്പെടുവാൻ തങ്ങൾക്ക് സാധിക്കാവുന്നതൊക്കെ ചെയ്യുന്നു. ഒടുവിൽ അമരത്ത് ഉറങ്ങുന്ന ഈശോയെ അവർ ഓർത്തു. അവർ ഓടിച്ചെന്ന് ഈശോയെ വിളിച്ചപേക്ഷിച്ചു: കർത്താവെ, ഞങ്ങൾ നശിക്കുവാൻ പോകുന്നു. ഈശോ ഉണർന്ന് അടങ്ങുക, ശാന്തമാവുക എന്ന രണ്ടു വാക്കിനാൽ പ്രകൃതിയെ ശാന്തമാക്കി. ഇതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലും സംഭവിക്കുന്നത്. ജീവിത വഴിത്താരയിലെ ദുഃഖദുരിതങ്ങൾ നമ്മെ അലട്ടുമ്പോൾ നാം ആശ്രയം തേടി പല വഴികളിലും പോകാറുണ്ട്, പല മാർഗങ്ങളും തിരയാറുണ്ട്, പല വാതിലുകളിലും മുട്ടാറുണ്ട്. ഏറ്റവും ഒടുവിൽ ലോകരക്ഷകനെ, നമുക്ക് ജീവനേകാൻ ജീവനായവനെ നാം ഓർക്കും. പിന്നെ അവനെ തിരയും. പള്ളികളും വഴിപാടുകളും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി മാറും. ഒന്നോർക്കും: അടങ്ങുക, ശാന്തമാവുക എന്ന രണ്ട് വാക്കിനാൽ പ്രകൃതിയെ നിശ്ചലനാക്കാൻ കഴിവുള്ളവനാണ് നമ്മുടെ ജീവിതമാകുന്ന വഞ്ചിയുടെ അമരത്ത് കിടന്നുറങ്ങുന്നത് അല്ല, ഉറക്കം നടിക്കുന്നത്. എന്തിനെന്നോ, നമ്മുടെ ഒരു വിളിക്ക് വേണ്ടി, നമ്മുടെ ഒരു വിളി കേൾക്കുവാൻ ഈശോ കാത്തിരിക്കുകയാണ്. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന തിരുവചനം വിശുദ്ധ ഗ്രന്ഥത്തിൽ 365 പ്രാവശ്യം പറയുന്നുണ്ട്. ഓരോ ദിവസവും പ്രതിസന്ധികളിലും പ്രതികൂല സാഹചര്യങ്ങളിലും ഈശോ നമ്മോട് പറയുന്നു: ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. ഈശോയെ അത്രമേൽ ആശ്രയിച്ച, അത്രമേൽ പരിപൂർണമായി വിശ്വാസമർപ്പിച്ച ഒരു വിശുദ്ധയാണ് വിശുദ്ധ അൽഫോൻസാമ്മ. നിശബ്ദ സഹനങ്ങളെ തണൽക്കെട്ടയാക്കി സ്നേഹത്തിൻ്റെ ഊഷ്മളത പകർന്ന് സമർപ്പണത്തിൻ്റെ മഹനീയ ശൈലിയിലൂടെ സാർവത്രിക സഭയുടെ അനശ്വര സമ്പത്തായി വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെട്ട ഭാരതത്തിൻ്റെ പ്രഥമ വിശുദ്ധ. ഫ്രാൻസിസ്കൻ ക്ലാരസഭയിൽ വളർന്ന് കേവലം 36 വയസ്സ് വരെ ജീവിച്ച് ചെറുപ്രായത്തിൽ മരണമടഞ്ഞ് 2008 October 12 വിശുദ്ധ പത്രോസിൻ്റെ ബസലിക്കയിൽ വെച്ച് വിശുദ്ധയായി പ്രഖ്യാപിക്കപ്പെട്ടവൾ. എന്താണ് അൽഫോൻസാമ്മയെ വിശുദ്ധയാക്കിയത്? സ്നേഹം. അവൾ സ്വയം സ്നേഹിച്ചു, സഹോദരങ്ങളെ സ്നേഹിച്ചു, ദൈവത്തെയും പരിപൂർണമായി സ്നേഹിച്ചു. തൻ്റെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, രോഗത്തിൻ്റെ അവസ്ഥകളിലെല്ലാം ദൈവത്തെ പരിപൂർണമായി ആശ്രയിച്ചു. എൻ്റെ കാൽ വഴുതുന്നു എന്നു ഞാൻ വിചാരിച്ചപ്പോഴേക്കും കർത്താവെ, അങ്ങയുടെ കാരുണ്യം എന്നെ താങ്ങി നിർത്തി എന്ന സങ്കീർത്തകൻ്റെ വചനം നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ നമ്മെ ശക്തനാക്കും. കാൽ വഴുതുമ്പോൾ ദൈവത്തെ ആശ്രയിക്കാൻ സാധിക്കുമ്പോൾ അവിടെ നമുക്ക് ജീവിതത്തിൽ വിജയം സംഭവിക്കും. ദൈവത്തെ കൂടുതൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട്, ദൈവത്തെ വിളിച്ചുണർത്തി ജീവിതത്തിൽ നമുക്ക് എപ്പോഴും പ്രവർത്തന നിരതനാണ്. അന്നും ഇന്നും എന്നും ജീവിക്കുന്ന സർവശക്തനാണ് നമ്മുടെ ദൈവം. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ.